നമസ്കാരം. ഗാനൽ ചെയ്താവ് ബിച്ചു തിരുമലയുടെ അപ്രതീക്ഷിത വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തിയ സംവിധായകൻ ലാൽ ജോസ്. 25 വർഷം മുൻപ് നടന്ന ഒരു സ്വകാര്യ സംഭാഷണത്തിന്റെ ഓർമ്മകളാണ് ഈ അവസരത്തിൽ പങ്കുവയ്ക്കുന്നത്. മഴയെത്തും മുൻപേ എന്ന സിനിമയുടെ ചിത്രീകരണ വേളയിൽ തന്റെ ആയുസിനെ കുറിച്ച് ബിച്ചു തിരുമല പങ്കുവച്ച വാക്കുകളാണ് ലാൽ ജോസ് ഓർത്തെടുക്കുന്നത്. 79 വയസ്സ് പിന്നിട്ട ശേഷമേ താൻ മരിക്കൂ എന്ന് ബിച്ചു അന്ന് പറഞ്ഞതായി ലാൽ ജോസ് പറയുന്നു. 25 വർഷങ്ങൾക്ക് മുൻപ് സ്വന്തം ആയുസിനെ കുറിച്ച് ബിച്ചു തിരുമല പ്രവചിച്ചത് സത്യമായെന്നാണ് ലാൽ ജോസ് അത്ഭുതത്തോടെ പറയുന്നത്. തന്റെ 80-ാം വയസ്സിലാണ് ബിച്ചു തിരുമല ലോകത്ത് നിന്നും വിടവാങ്ങുന്നത്. ഫേസ്ബുക്കിലാണ് ലാൽ ജോസ് ബിച്ചു തിരുമലയെ അനുസ്മരിച്ചുകൊണ്ടുള്ള കുറിപ്പ് പങ്കുവയ്ക്കുന്നത്. ലാൽ ജോസിന്റെ ഫേസ്ബുക്ക് കുറിപ്പിലേക്ക്, കാൽ നൂറ്റാണ്ട് മുൻപ് മഴയത്ത് മുൻപേടെ പാട്ടുജോലികൾക്കിടയിലെ ഒരു സായന വർത്തമാനത്തിനിടെ കവി എന്നോടൊരു സ്വകാര്യം പറഞ്ഞു. ആയുർഭയം തീരെയില്ല. 79-ാമത് വയസ്സ് പിന്നിട്ട ശേഷമായിരിക്കും വിയോഗം. ഇന്ന് അദ്ദേഹത്തിന്റെ ചരമ വാർത്ത കണ്ടപ്പോൾ വാർത്തയിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന പ്രായത്തിലേക്ക് നോക്കി ഞാൻ ഞെട്ടി. നല്ല കവികൾ ഋഷി തുല്യമായ പ്രവചനശേഷിയുള്ളവരെന്ന ആപ്തവാക്യം വീണ്ടും ഓർക്കുന്നു. സരസ്വതീവരം തുളുമ്പിയ ആ അക്ഷരശ്രീക്ക് മുന്നിൽ പ്രണമിക്കുന്നു ആദരാഞ്ജലികൾ. അതേസമയം 1942 ഫെബ്രുവരി 13 ശാസ്തമംഗലം പട്ടാണിക്കുന്ന വീട്ടിൽ പാർക്കുട്ടിയമ്മയുടെയും സി ജെ ഭാസ്കരൻ നായരുടെയും മൂത്ത മകനായിട്ടായിരുന്നു ബിച്ചു തിരുമലയുടെ ജനനം. യഥാർത്ഥ പേര് ബി ശിവശങ്കരൻ നായർ. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് BA ബിരുദം നേടി. 1962 അന്തർ സർവകലാശാല റേഡിയോ നാടക മത്സരത്തിൽ വല്ലാത്ത ദുനിയാവ് എന്ന നാടകമെഴുതി അഭിനയിച്ചു. ദേശീയ തലത്തിൽ 1-ാം സ്ഥാനം നേടിക്കൊണ്ടായിരുന്നു ബിച്ചു വരവറിയിച്ചത്. എം കൃഷ്ണൻ നായരുടെ സംവിധാന സഹായിയായി പ്രവർത്തിക്കവെ സിനിമയിൽ ഗാനമെഴുതാൻ അവസരം ലഭിച്ചു. സി ആർ കെ നായരുടെ ഭജഗോവിന്ദം എന്ന ചിത്രത്തിന് ഗാനങ്ങൾ എഴുതിയെങ്കിലും ചിത്രം റിലീസായില്ല. തുടർന്നെഴുതിയ എൻ പി അബുവിന്റെ സ്ത്രീധനവും പുറത്തുവന്നില്ല. നടൻ മധു നിർമ്മിച്ച അക്കൽദാമയാണ് ബിച്ചു ഗാനമെഴുതി റിലീസായ ആദ്യ ചിത്രം. നീലാകാശവും മേഘങ്ങളും എന്ന ആദ്യ ഗാനം തന്നെ പ്രശസ്തിയിലേക്ക് ഉയർത്തി. പിന്നീട് അങ്ങോട്ട് മൈനാകം കടലിൽ നിന്നുണരുന്നുവോ, 7 സ്വരങ്ങളും തഴുകി വന്നൊരു ഗാനം, വാഗപ്പൂമരം ചൂടും, 1000 മാതളപ്പൂക്കൾ, ഒറ്റക്കമ്പിനാഥം മാത്രം, ശ്രുതിയിൽ നിന്നുയരും, മൈനാകം, ഒരുമുറയെ വന്ന് പാർത്തായ മകളെ, പാതിമലരെ തുടങ്ങി നിരവധി നിത്യഹരിത ഗാനങ്ങൾ ആ തൂലികയിൽ നിന്ന് പിറന്നു. ബിച്ചു തിരുമല എഴുതിയ പാട്ടുകളെല്ലാം മലയാള സിനിമയിലെ എക്കാലത്തെയും മികച്ച സൂപ്പർ ഹിറ്റ് ഗാനങ്ങളാണ്. ഒട്ടുമിക്ക സംഗീത സംവിധായകർക്കൊപ്പം പ്രവർത്തിച്ച് ബിച്ചു തിരുമല 70-ലും 80-ലും തീർത്തത് പാട്ടുകളുടെ പുതുവസന്തമാണ്. ഈണങ്ങൾക്കനുസരിച്ച് അർത്ഥഭംഗി ഒട്ടും ചോരാതെ സന്ദർഭത്തിന് ചേരും വിധമുള്ള അതിവേഗ പാട്ടെഴുത്തായിരുന്നു ഈ രചയിതാവിന്റെ പ്രധാന സവിശേഷത. 3000-ത്തോളം സിനിമാ പാട്ടുകളാണ് ഒരുക്കിയത്. ഒപ്പം സൂപ്പർ ഹിറ്റായ ലളിത ഗാനങ്ങൾ വേറെയും. 2 തവണ സംസ്ഥാന പുരസ്കാരം ലഭിച്ചു. 1981-ലും 1991-ലുമായിരുന്നു മികച്ച ഗാനരചയിതാവിനുള്ള സംസ്ഥാന അവാർഡ്. 1990-ൽ ആദ്യ കവിതാ സമാഹാരമായ അനുസരണയില്ലാത്ത മനസ്സിന് വാമദേവൻ പുരസ്കാരം ലഭിച്ചു. പിന്നണി ഗായിക സുശീല ദേവിയും സംഗീത സംവിധായകൻ ദർശൻ രാമനും സഹോദരങ്ങളാണ്. ഭാര്യ പ്രസന്ന, ഏകമകൻ സുമൻ. വരികളിലെ ലാളിത്യമായിരുന്നു എന്നും അദ്ദേഹത്തിന്റെ ജീവിതം. വഴുതക്കാടും ശാസ്തമംഗലത്തുമെല്ലാം നടന്നും ഓട്ടോയിലും സഞ്ചരിച്ചുമെല്ലാം സാധാരണക്കാരിൽ സാധാരണക്കാരായി ജീവിച്ച അസാമാന്യ പാട്ടെഴുത്തുകാരൻ ബിച്ചു തിരുമലയ്ക്ക് വിടാം. വെബ്ഡെസ്ക്, തത്വമയി ന്യൂസ്.